വീൽചെയറിൽ സമയം ചെലവഴിക്കേണ്ടി വരുന്ന വ്യക്തികൾക്ക് തുടർച്ചയായി ഇരിക്കുന്നത് കൊണ്ട് കഴുത്തിൽ വേദനയും പേശികളിൽ മുറുക്കവും വരാനുള്ള സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയുള്ള ചില ലഘു വ്യായാമങ്ങളാണ് ഇതിലൂടെ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ആദ്യമായി പരിചയപ്പെടുത്തുന്ന വ്യായാമം ചിൻ ടക്കിൻ എന്ന് പറയുന്ന വ്യായാമമാണ്. അതിലേക്കായി വ്യക്തി ചെയ്യുന്നത് നേരെ നോക്കിയതിന് ശേഷം പതിയെ താടി അകത്തേക്ക് എടുക്കുക, 2 സെക്കൻഡ് ആ സ്ഥിതി മെയിൻറ്റെയിൻ ചെയ്യുക, വീണ്ടും പൂർവ്വസ്ഥിതിയിലേക്ക് വരിക. ഇതേ പോലെ ഒരു 5 വട്ടമെങ്കിലും ആവർത്തിക്കുക. അടുത്തതായി ചെയ്യേണ്ടത് കഴുത്ത് മുന്നോട്ട് വളയ്ക്കുകയും പിന്നിലോട്ട് എടുക്കുകയും ചെയ്യേണ്ടതാണ്. അത് പരമാവധി എടുക്കാൻ പറ്റുന്ന അത്രയും ദിശ, രണ്ട് ദിശയിലേക്കും പരമാവധി എടുക്കാൻ പറ്റുന്ന അത്രയും എടുക്കുക. പതിയെ സമയമെടുത്ത് ചെയ്യുക. അതിനുശേഷം ചെയ്യേണ്ടത് തല 2 വശത്തേക്കും ചരിക്കുകയാണ്. ഇടത്തേക്കും വലത്തേക്കും എത്രയോ എടുക്കാൻ പറ്റും അത്രയും എടുക്കുക. ശേഷം തല 2 വശത്തേക്കും ചരിച്ചു കൊടുക്കുക. തോളിനോട് എത്രയും അടുത്തെത്തിക്കാൻ സാധിക്കുമോ അത്രയും അടുത്തെത്തിക്കുക. അത് സാവധാനം പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ട് എതിർദിശയിലേക്ക് പോവുക. പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് തല സ്വാഭാവികമായി 1 വശത്തേക്ക് കറക്കുക എന്നുള്ളതാണ്. അത് ക്ലോക്ക് വൈസ് ഡയറക്ഷനിലും ശേഷം നമുക്ക് ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലും കറക്കാവുന്നതാണ്. ഇത് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ തലകറക്കമോ വരികയാണെങ്കിൽ ആ സന്ദർഭത്തിൽ അത് നിർത്തേണ്ടതാണ്. ഇത്തരം വ്യായാമങ്ങൾ ദിവസത്തിൽ അരമണിക്കൂർ കൂടുമ്പോൾ ഒരു ആവർത്തി എല്ലാ എക്സസൈസിലും ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. കോവിഡിൻ്റെ ഈ കാലഘട്ടത്തിൽ സാധാരണ വ്യക്തികളും ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരും വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. വേറെ പുറത്തിറങ്ങി ജോലി ചെയ്യാനോ വേറെ പ്രവൃത്തികളിൽ ഏർപ്പെടാനോ സമയം നിയന്ത്രണങ്ങളും അനുവദിക്കാത്തത് കൊണ്ട് പലപ്പോഴും വീടിൻ്റെ ഉള്ളിൽ തന്നെ കൂടുതൽ സമയവും ടി വിയിൽ കാണുകയോ ലാപ്ടോപ്പിൽ ചിലവഴിക്കുകയോ മൊബൈൽ ഫോണിൽ ചിലവഴിക്കുകയോ ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. അത് പഠനങ്ങൾ കാണിക്കുന്നത് പൂർവാധികം മുന്നിലുള്ളതിനേക്കാളും കൂടുതൽ സമയങ്ങളിൽ ഇപ്പോൾ ആളുകൾ ഇത്രയും നിരന്തരമായി സ്ക്രീൻ ടൈം കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിലും കഴുത്തിനുള്ള വേദനകളും ഇതേപോലെ മുറുക്കങ്ങളും അനുബന്ധമായി വരുന്ന തലവേദനകളൊക്കെ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതൊഴിവാക്കാൻ വേണ്ടി കഴുത്തിന് നമ്മൾ ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ള വ്യായാമങ്ങൾ സാധാരണക്കാരും ചെയ്യുകയാണെങ്കിൽ അവർക്ക് അതിന് അനുബന്ധമായിട്ട് വരുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാവുന്നതാണ്. അവർ കഴിയുന്നതും ഒരു അരമണിക്കൂറോ 1 മണിക്കൂറോ കൂടുന്നതിനിടയ്ക്ക് ഒരു ആവർത്തി ഈ വ്യായാമങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് കഴുത്തിന് ഇത്ര സ്ട്രെയിൻ വരുന്നത് ഒഴിവാക്കാവുന്നതാണ്.